ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസുകളാണ് ഇതെല്ലാം. അത് വെളുത്തുള്ളി, തേങ്ങയും വെളുത്തുള്ളിയും കൂടെ നമ്മൾക്ക് മുളക് പൊടി, തേങ്ങ, വെളുത്തുള്ളി ഇവയെല്ലാം ചേർത്ത് ഒന്ന് നന്നായി അരച്ചെടുക്കണം. അതിലേക്ക് 1 കപ്പ് തേങ്ങ, ഒരു മുടി ചിരകിയ തേങ്ങ മുഴുവനും, 3 വെളുത്തുള്ളി, പിന്നെ ഒരു സ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കണം. മുളക് പൊടി അതിലേക്ക് ചേർക്കാം. മുളക് പൊടിയും ചേർത്ത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇത് മാവിലേക്ക് ചേർക്കാനുള്ളതാണ്. നമുക്ക് അരച്ചെടുക്കാം. നന്നായി അരയണം. വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അരച്ചത് അതിലേക്ക് ഒഴിക്കുക. പാകത്തിന് നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. മാവ് എത്ര വേണോ നമുക്ക് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ 1 കപ്പ് നിറച്ചൊരു കപ്പ് മാവാണ്, അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത് വെച്ച അരിപ്പൊടിയാണ്. പാലപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ ഉള്ള അരിപ്പൊടിയാണ്. നല്ലോണം നൈസിൽ പൊടിച്ച പൊടി വേണം. അതിന് പാകത്തിന് ഉപ്പും ചേർക്കുക. ഉപ്പ് ചേർത്ത് തിളച്ചതിന് ശേഷം നല്ല ജീരകം, ചെറുതിയ ജീരകം, പിന്നെ ഓമം. നമ്മൾ പാലക്കാടുള്ളവരൊക്കെ ഓമം പറയും, അതിന് അയമോദകം എന്നും പറയും. ഇത് ചേർത്ത് തിളയ്ക്കട്ടെ. നല്ലോണം തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം 1 കപ്പ്, ഞാൻ നിറച്ചൊരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കണം. നല്ലോണം പൊടിഞ്ഞ പൊടി വേണം. അരിപ്പൊടി 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് ഇളക്കി നോക്കുമ്പോൾ പാകം അറിയും. നല്ല ടൈറ്റിൽ വേണം യോജിപ്പിക്കാൻ. നല്ലോണം ടൈറ്റായി യോജിപ്പിക്കണം. ഈ ഇൻഗ്രീഡിയൻസും ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ മക്കളെ. നല്ലോണം ഇളക്കി യോജിപ്പിക്കൂ. നല്ലോണം പാകത്തിന് വെള്ളം അധികമായി പോകരുത്. നല്ലോണം ശ്രദ്ധിക്കണം. നന്നായി ഇളക്കുന്നതിലാണ് ഇതിൽ. നന്നായി ഇളക്കി തന്നെ യോജിപ്പിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടമാകും. പാകത്തിന് മുളക് പൊടി ചേർക്കാവൂ. അപ്പോൾ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാവും. നന്നായി ഇളക്കിക്കോളൂ. നന്നായി ഇളക്കിയാണ് യോജിപ്പിക്കേണ്ടത്. അതിന് ശേഷമാണ് ഇത് ഇറക്കി വെച്ച് അതിൽ വെളിച്ചെണ്ണ ചേർക്കണം. കുറച്ച് നല്ല വെളിച്ചെണ്ണ ചേർത്ത് അത് കയ്യിലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാനാണ്. നന്നായി ഇളക്കുക. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പാത്രത്തിൽ മാറ്റി വെച്ചാൽ അതിന് ചൂടൊക്കെ മെല്ലെ ചൂടാറിയ ശേഷം കൈകൊണ്ട് നന്നായി കുഴച്ച് പരുവപ്പെടുത്തണം. കുഴയ്ക്കുമ്പോൾ മാവ് നല്ല സോഫ്റ്റ് ആകും. എത്രത്തോളം കുഴയ്ക്കണോ അത്രത്തോളം സോഫ്റ്റ് ആകും. നമ്മൾക്കറിയാം. പിടിച്ചു നോക്കിയാൽ നല്ലോണം ഇങ്ങനെ ടൈറ്റായി വരുന്നുണ്ടെങ്കിൽ അതാണ് പാകം. ആ പാകത്തിലെടുത്ത് നമ്മൾക്ക് ഉരുട്ടി നമ്മൾക്കിങ്ങനെ കയ്യിൽ വെച്ച് നല്ലോണം ഇങ്ങനെ തിരിപ്പിച്ചാൽ നല്ല നീളത്തിൽ, അധികം കട്ടിയില്ലാതെ ആക്കണം. അത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. ഇങ്ങനെ നീളത്തിലാക്കിയിട്ട് ഇങ്ങനെ റൗണ്ടിലാക്കിയാൽ നമ്മൾക്ക് മുറുക്ക് പോലുള്ള ഷേപ്പായി കിട്ടും. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുപോലെ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ ഇങ്ങനെ തിരിച്ചു വെച്ചതാണ്. ഇതുപോലെ എല്ലാ മാവും ഇങ്ങനെ ചെയ്ത് വെച്ച ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. ചീനച്ചട്ടി അടുപ്പ് വെച്ച് എണ്ണ ഒഴിക്കുക. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഓയിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലും വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ വറുത്താൽ ഇതിനേക്കാളും നല്ല മണമായിരിക്കും. എണ്ണ നല്ലോണം തിളച്ച് വരണം. ആ തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഈ തിരിച്ച് വെച്ച മാവെല്ലാം ഇടാം. ഇട്ട് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇടാൻ പാടുള്ളൂ. എന്നാൽ ചൂടായില്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇത്തിരി നല്ലോണം മുറുകിയ ശേഷം മാത്രം ഇളക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ പൊട്ടി പോകാനിടയുണ്ട്. കുറച്ചതിന് ശേഷം വേഗം